നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മതി. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ചാനലിൽ വരുന്ന മറ്റ് പുതുപുത്തൻ വീഡിയോകൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അവ കൂടി കണ്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ ഈ ഒരു വീഡിയോകൾക്കിടയിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. ഇന്ന് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഏതു കാര്യത്തിനും തടസ്സം നേരിടുന്നുണ്ടെങ്കിൽ അവയിൽ നിന്നെല്ലാം രക്ഷ നേടാനും ഏഴു ദിനം പറയും പ്രകാരം ഈ ഒരു മന്ത്രം ജപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഏത് ആഗ്രഹവും സാധിച്ചു തരുന്ന സൂര്യദേവൻ്റെ ധ്യാന മന്ത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു മന്ത്രത്തിന് മറ്റൊരു സവിശേഷത കൂടിയുണ്ട്. ഇതുവരെ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന മന്ത്രങ്ങളെക്കാളും ഒട്ടേറെ ഗുണവിശേഷങ്ങളുള്ള ഒരു മന്ത്രമാണ് ഈ ഒരു സൂര്യദേവൻ്റെ ധ്യാന മന്ത്രം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ ഈ ഒരു മന്ത്രം കൊണ്ട് സാധിക്കും. നമുക്ക് ചില വ്യക്തികളുടെ മുഖത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഒരുപാട് തേജസ്വാർന്ന ഒരു മുഖം അവരിൽ വ്യക്തമാവും. നമുക്ക് അവരോട് അസൂയ വരെ തോന്നിയേക്കാം, എന്തുകൊണ്ടാണ് ഇത്തരം തേജസ് ഈ ഒരു വ്യക്തിയിൽ ഉണ്ടാവാൻ കാരണം. അതുപോലെ ഈ ഒരു മന്ത്രം ജപിക്കുകയാണെങ്കിൽ അതിനേക്കാളുമേറെ തേജസ്സോടെ ഊജസ്സോടെ നമുക്ക് ജീവിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു മന്ത്രം പ്രതിപ്രകാരം ശക്തമായി ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല ഗുണങ്ങളും ആ ഒരു വ്യക്തിയിൽ വന്നു ചേരുമെന്നത് തീർച്ച തന്നെ. പക്ഷേ അതിന് ചില ചിട്ടവട്ടങ്ങളും ചില കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഈ ഒരു ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും ഉഗ്രശക്തിയേറിയതും ഏറ്റവും നല്ലൊരു ധ്യാന മന്ത്രമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. അടുത്തത് നമുക്ക് ഈ ഒരു മന്ത്രത്തിൻ്റെ പ്രയോഗവും എങ്ങനെയാണ് ഈ ഒരു മന്ത്രം ജപിക്കേണ്ടതെന്നും എത്ര കാലപരിധിയാണ് ഈ ഒരു മന്ത്രത്തിൽ നിശ്ചയിച്ചിരിക്കുന്നതെന്നും നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനുശേഷം നമുക്ക് മന്ത്രത്തെ പരിചയപ്പെടാം. ഏഴു ദിനമാണ് ഈ ഒരു മന്ത്രം ജപിക്കേണ്ട കാലപരിധി. നിത്യ ഉപാസനയ്ക്കോ അല്ലെങ്കിൽ നിത്യമായി ഈ മന്ത്രം ജപിക്കുന്നത് വളരെ ഗുണപ്രദമാണ്. അതിലേക്കൊക്കെ കടക്കുന്നതിന് മുമ്പായി ഏഴു ദിനം ഈ ഒരു മന്ത്രം ജപിച്ചാലുള്ള ഗുണവിശേഷത്തെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. രാവിലെ പ്രഭാതവേളയിൽ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായി എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായതിന് ശേഷം വലത്തേ കൈയിൽ ജലമെടുത്ത് 3 തവണയെങ്കിലും മന്ത്രം ജപിച്ച് സൂര്യദേവനെ സമർപ്പിക്കാവുന്നതാണ്. കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് വേണം ഈ ഒരു മന്ത്രം കൈവെള്ളയിൽ ജലമെടുത്ത് സൂര്യദേവനെ സമർപ്പിക്കാൻ. അങ്ങനെ 3 തവണ ചെയ്തതിന് ശേഷം 108 തവണ ഈ ഒരു ധ്യാന മന്ത്രം ജപിക്കേണ്ടതാണ്. അപ്പോൾ തന്നെ ഈ ഒരു മന്ത്രത്തിൻ്റെ ഗുണം ലഭിക്കുന്നതാണ്. ഇപ്രകാരം രാവിലെയും വൈകിട്ടും ചെയ്യേണ്ടതാണ്. രാവിലെ കിഴക്കോട്ടും വൈകിട്ട് പടിഞ്ഞാറോട്ടും തിരിഞ്ഞിരുന്ന് വേണം സൂര്യദേവന് കൈവെള്ളയിൽ ജലമെടുത്ത് സമർപ്പിക്കാൻ. ഇങ്ങനെ 7 ദിനം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പൂർണ്ണമായ തടസ്സങ്ങൾ മാറിക്കിട്ടി നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് ലക്ഷ്യം വിജയിക്കാനും ഈ ഒരു മന്ത്രം കൊണ്ട് സാധിക്കുന്നതാണ്. ഈ ഒരു മന്ത്രത്തിൻ്റെ മറ്റൊരു രഹസ്യവും മറ്റൊരു പ്രയോഗവും നമുക്കൊന്ന് പരിചയപ്പെടാം. സൂര്യഗ്രഹണ സമയത്ത് ഏത് മന്ത്രങ്ങളായിക്കോട്ടെ അത് 1 തവണ ജപിച്ചാൽ 100,000 ജപിച്ചതിൻ്റെ ഫലം ലഭിക്കുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അവ ഗായത്രി മന്ത്രമായാലും സൂര്യസ്തോത്രമായാലും ആദിത്യ ഹൃദയ മന്ത്രമായാലും തുടങ്ങി ഏത് മന്ത്രം ജപിച്ചാലും അതിൻ്റെ പൂർണ്ണഫലം ലഭിക്കുന്നതാണ്. സൂര്യഗ്രഹണ വേളയിൽ ഇത്തരത്തിൽപ്പെട്ട മന്ത്രങ്ങളാണ് പ്രധാനമായും ജപിക്കാറുള്ളത്. അവയിൽ തന്നെ ഗുരുമുഖത്ത് നിന്നും മന്ത്രോപദേശം സ്വീകരിക്കുന്നവർക്ക് മാത്രമാണ് മൂലമന്ത്രമായി ഇത്തരം യഥാവിധി മന്ത്രങ്ങൾ ജപിക്കാൻ സാധ്യമാകുന്നത്. അല്ലാത്തവർ ആദിത്യ മന്ത്രം ജപിക്കാറാണ് പതിവ്. എങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ഓർമ്മയിലേക്കായി പറയട്ടെ, ഇത്തരം സൂര്യഗ്രഹണ വേളയിൽ ജപിക്കാവുന്ന ഉത്തമമായൊരു മന്ത്രമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. മുൻപ് നമ്മൾ പറഞ്ഞുവല്ലോ 7 ദിനം ഈ ഒരു മന്ത്രം ജപിക്കേണ്ട രീതിയെക്കുറിച്ചും അനുഷ്ഠാന പദ്ധതിയെക്കുറിച്ചും പറഞ്ഞുവല്ലോ. അതേപ്രകാരം സൂര്യഗ്രഹണം നടക്കുന്ന വേളയിൽ ഈ ഒരു മന്ത്രം നിങ്ങൾ 7 തവണ ജപിച്ചെങ്കിലും 1 തവണ കൂടി ഈ സൂര്യഗ്രഹണ വേളയിലും നിങ്ങൾ ഈ ഒരു മന്ത്രം ജപിക്കുക. അതിൻ്റെ രീതി പറഞ്ഞുതരാം. ആ ഒരു രീതി അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിക്ക് അവരിലും അവരുടെ കുടുംബത്തിലും അതുപോലെ തന്നെ ജനിക്കാൻ പോകുന്ന പുതു തലമുറയിലും സൂര്യദേവൻ്റെ പൂർണ്ണ അനുഗ്രഹവും പൂർണ്ണ സ്വാധീനവും ഉണ്ടാവുമെന്നത് തീർച്ച തന്നെ. നിങ്ങൾക്ക് ചിലർക്കെങ്കിലും മനസ്സിലായി കാണും, സൂര്യകാരടി മന പോലുള്ള മനയിൽ സൂര്യദേവൻ്റെ ഒരു ചൈതന്യ അനുഗ്രഹം അവരുടെ മന്ത്രശക്തിക്കും മന്ത്രപ്രയോഗങ്ങൾക്കും ഉണ്ടാവാറുണ്ട്, അവരുടെ പുതു തലമുറയ്ക്കും ഉണ്ടാവാറുണ്ട്. അവർ ചെയ്യുന്ന അനുഷ്ഠാന പദ്ധതിയാണ് ഈ സൂര്യഗ്രഹണ സമയത്ത് ഇത്തരത്തിൽപ്പെട്ട മന്ത്രങ്ങൾ ജലത്തിൽ കൈത്തറ്റം വെള്ളത്തിലിരുന്നു കൊണ്ട് ഈ ഒരു മന്ത്രം ജപിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു മന്ത്രത്തിൻ്റെ അനുഷ്ഠാന രീതിയും. ഈ പറയുന്ന മന്ത്രം സൂര്യഗ്രഹണ സമയത്ത് കൈത്തറ്റം വെള്ളത്തിലിരുന്ന് ജപിക്കുന്നതാണ് ഉത്തമം. അല്ലാത്തവർക്ക് വീട്ടിലിരുന്ന് മന്ത്രം ജപിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു സൂര്യധ്യാന മന്ത്രം ഒന്ന് പരിചയപ്പെടാം. എന്നതിന് ശേഷം സൂര്യഗ്രഹണ സമയത്ത്
എപ്പോഴാണ് ഈ ഒരു മന്ത്രം ജപിച്ച് തുടങ്ങേണ്ടതെന്നും എത്ര ഉരു ഈ ഒരു മന്ത്രം ജപിക്കേണ്ടതെന്നും ആ ഒരു മന്ത്രം പറഞ്ഞതിന് ശേഷം മനസ്സിലാക്കാം. നിങ്ങൾ ഈ കാണുന്നതാണ് സൂര്യധ്യാന മന്ത്രം. ഈ ഒരു മന്ത്രം 7 ദിനം രാവിലെ പ്രഭാതവേളയിൽ കൈക്കുമ്പിളിൽ ജലമെടുത്ത് 3 തവണ മന്ത്രം ജപിച്ചതിന് ശേഷം സൂര്യദേവനെ സമർപ്പിക്കേണ്ടതാണ്. ഏതൊരു വിധ തടസ്സങ്ങളും മാറിക്കിട്ടി നിങ്ങളുടെ ഏതൊരു ആഗ്രഹവും ഈ ഒരു മന്ത്രം കൊണ്ട് സാധിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ മറ്റു പ്രയോഗങ്ങൾ എന്തെന്ന് വെച്ചാൽ 108 തവണ നിത്യം പ്രഭാതവേളയിൽ ജപിക്കുന്ന ഒരു വ്യക്തിയിൽ ഈ ഒരു മന്ത്രം ജപിക്കുന്നത് കൊണ്ടുള്ള എല്ലാവിധ അനുകൂല ഘടകങ്ങളും വന്നു ചേരുന്നതാണ്. കൂടാതെ ക്ഷേത്രങ്ങളിലായിക്കോട്ടെ മറ്റൊരു വ്യക്തിയെ കാണുന്ന രീതിയിലായിക്കോട്ടെ എല്ലാവരിലും നമ്മളിലേക്ക് ഒരു ആകർഷണം ഈ ഒരു മന്ത്രം കൊണ്ട് ഉണ്ടാവുന്നതാണ്. തേജോമയമായ ഒരു മുഖവും ഒരു പ്രസാദ സിദ്ധിയുള്ള ഒരു സംസാരവും എന്ന് വേണ്ട എല്ലാവിധ സ്വഭാവ ഗുണങ്ങളും ഈ ഒരു മന്ത്രം ജപിക്കുന്നത് കൊണ്ട് വന്നു ചേരുന്നതാണ്. ഇനി നമുക്ക് സൂര്യഗ്രഹണ വേളയിൽ എപ്രകാരമാണ് ഈ ഒരു മന്ത്രം ജപിക്കേണ്ടതെന്നും ആ ഒരു അനുഷ്ഠാന പദ്ധതിയെക്കുറിച്ചും ഒന്ന് നമുക്ക് മനസ്സിലാക്കാം. ഗ്രഹണം ആരംഭിക്കുന്നതിന് 1 മണിക്കൂർ മുമ്പ് ആരംഭിച്ച് ഗ്രഹണത്തിന് ശേഷം 1 മണിക്കൂർ വരെയെങ്കിലും ഈ ഒരു മന്ത്രജപം തുടരേണ്ടതാണ്. ഗ്രഹണം നടക്കുന്നതിന് മിനിറ്റുകളിൽ മാത്രം ഈ ഒരു മന്ത്രം ജപിക്കുന്നതുകൊണ്ട് കാര്യമില്ല. കുളിച്ച് ദേഹശുദ്ധി വരുത്തി വേണം ജപം തുടങ്ങുവാൻ. 108, 1008 എന്നിങ്ങനെ മന്ത്രസംഖ്യ നമുക്ക് ഉരുക്കഴിക്കാവുന്നതാണ്. ഇത് പറയാനൊരു പ്രധാന കാരണമുണ്ട്. ഏത് മന്ത്രങ്ങളാണെങ്കിലും എത്ര തവണ ജപിക്കുന്നു എന്നതിന് കൃത്യമായ കണക്കുകളുണ്ട്. അവയ്ക്ക് അനുസൃതമായി ജപിച്ചെങ്കിൽ മാത്രമേ പൂർണ്ണ ഫലം ലഭിക്കുകയുള്ളൂ. അതിനാൽ ജപം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ എത്ര ഉരു ജപിക്കണമെന്നുള്ളൊരു സാധാരണ കണക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. വീട്ടിലെ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് മന്ത്രങ്ങൾ ജപിക്കാം. പൂജാമുറി ഇല്ലാത്തവരാണെങ്കിൽ ശല്യങ്ങളൊന്നുമില്ലാത്ത മറ്റൊരിടം, നിങ്ങൾക്ക് ഏകാഗ്രതമായ ഒരിടം നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. അതോടൊപ്പം തന്നെ ജലാശയത്തിൽ കൈത്തറ്റം വെള്ളത്തിലിരുന്ന് കൊണ്ട് അല്ലെങ്കിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് മന്ത്രം ജപിക്കാൻ പറ്റിയെങ്കിൽ അത്രയും ഗുണപ്രദം. സാധാരണക്കാരായ വ്യക്തികളിൽ ഇത്തരം മന്ത്രങ്ങൾ അനുഷ്ഠിക്കാനും ഇതേ പദ്ധതി തുടരാനുള്ള വിമിഷ്ടം ഉള്ളതിനാൽ വീട്ടിലിരുന്ന് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വസ്ഥമായ ഒരിടം കണ്ടെത്തി ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. അതിനു മുമ്പായി ആദ്യം തന്നെ പറഞ്ഞുവല്ലോ, കൈക്കുമ്പിളിൽ ജലമെടുത്ത് 3 തവണയെങ്കിലും മന്ത്രം ജപിച്ച് സൂര്യദേവന് രാവിലെ പ്രഭാതവേളയിൽ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് സൂര്യദേവനെ സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പടിഞ്ഞാറ് അസ്തമ സൂര്യനും ഈ ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് 3 തവണയെങ്കിലും മന്ത്രം ജപിച്ചുകൊണ്ട് നിങ്ങൾ കൈവെള്ളയിൽ ജലമെടുത്ത് സമർപ്പിച്ചതിന് ശേഷം മാത്രം മന്ത്രം ജപിച്ച് തുടങ്ങുക. സാധാരണ ഈ ഒരു മന്ത്രത്തിൻ്റെ ഫലം 7 ദിവസം കൊണ്ട് കിട്ടുമെങ്കിലും ഇതിൻ്റെ പൂർണ്ണ ഫലം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു അനുഷ്ഠാന പദ്ധതി എന്ന് പറയുന്നത് സൂര്യഗ്രഹണ സമയത്താണ് ഈ ഒരു മന്ത്രം ജപിക്കാൻ വളരെ ഉത്തമം. അതോടൊപ്പം തന്നെ ഒരു പ്രധാന കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ഒരു സൂര്യഗ്രഹണ വേളയിൽ നിങ്ങളുടെ സൂര്യഗ്രഹണ സമയം കഴിഞ്ഞതിന് ശേഷം കുളിച്ച് സ്നാനം ചെയ്ത് ഒരു പാത്രത്തിൽ ജലമെടുത്ത് അവയിൽ ഈ ഒരു മന്ത്രം 21 തവണ ജപിച്ചതിന് ശേഷം നിങ്ങളുടെ വീടും പരിസരം ഈ ജലം തളിച്ചതിന് ശേഷം അല്ലെങ്കിൽ നിങ്ങളുടെ ഭക്ഷണ പദാർത്ഥം പാകം ചെയ്യുന്ന ആ ഒരു പാത്രത്തിലെയും ഈ ഒരു മന്ത്രം ജപിച്ച് തളിച്ചതിന് ശേഷം മാത്രം ആഹാരങ്ങൾ പാകം ചെയ്ത് കഴിക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൂര്യഗ്രഹണത്തിൻ്റെ ആചാര പദ്ധതി പൂർണ്ണമാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പദ്ധതി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് ഏറെ ഗുണപ്രദമാണ്. അതൊരു തവണ ചെയ്തു നോക്കിയാലേ നിങ്ങൾക്ക് അതിൻ്റെ അനുഭൂതി തൊട്ടറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു സൂര്യ ധ്യാന മന്ത്രം ഇഷ്ടമായി എന്ന് കരുതുന്നു. ജീവിതത്തിലെ തടസ്സങ്ങൾ നീങ്ങാനും ഏതൊരാഗ്രഹവും സാധിച്ചെടുക്കാനും യഥേഷ്ടം ഈ ഒരു പദ്ധതി കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ട് സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നിത്യനിദാനത്തിനും ഈ ഒരു മന്ത്രം ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലുള്ള മന്ത്രങ്ങളും ഇതുപോലുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ഒരു ചാനൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽപ്പെട്ട മന്ത്രങ്ങളും നിങ്ങൾക്ക് ഗുണപ്രദമായ കാര്യങ്ങളും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഒന്ന് പങ്കുവെക്കുക. ഇത്തരത്തിൽപ്പെട്ട അറിവുകൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ടാവും. അവരെ നിങ്ങൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കുക. അപ്പോൾ ഇതുപോലുള്ള അറിവുമായി കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം നിബിൻ. നന്ദി, നമസ്കാരം.